എല്ലാ കൂട്ടുകാർക്കും റംബൂട്ടാൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുഞ്ഞു കൂട്ടുകാർക്ക് വേണ്ടി ഒരു കൊച്ചു കഥ പറയാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഒരിടത്തൊരിടത്ത് ഒരപ്പൂപ്പനും ഒരമ്മൂമ്മയും ഉണ്ടായിരുന്നു. അവരുടെ വീടിന് മുമ്പിൽ ഒരു ചാമ്പമരം ഉണ്ടായിരുന്നു. ആ ചാമ്പമരത്തിൽ നിറയെ ചാമ്പങ്ങ ഉണ്ടായി. ചാമ്പമരം മുഴുവൻ ചാമ്പങ്ങ പഴുത്ത് കിടക്കുന്നത് കാണാൻ നല്ല രസമായിരുന്നു. അങ്ങനെ ഇരിക്കേ ഒരു ദിവസം അമ്മൂമ്മ അപ്പൂപ്പനോട് പറഞ്ഞു, എന്ത് രസമാണ് ഈ ചാമ്പങ്ങ പഴുത്ത് കിടക്കുന്നത് കാണാൻ. നമുക്കിത് ആർക്കും കൊടുക്കണ്ട. അടുത്ത വീട്ടിലെ കുട്ടികൾ വരുമ്പോൾ അവരെ നമുക്ക് ഓടിക്കാം. ഇത് കേട്ട് അപ്പൂപ്പൻ പറഞ്ഞു, ശരിയാ, ഇതാർക്കും കൊടുക്കണ്ട, നമുക്കും കഴിക്കണ്ട, എന്നും കണ്ടുകൊണ്ടിരിക്കാം. അങ്ങനെ അപ്പൂപ്പനും അമ്മൂമ്മയും ചാമ്പയ്ക്ക് കാവലിരുന്നു. അവർ ചാമ്പങ്ങ പറിക്കാൻ വന്ന കുട്ടികളെ എല്ലാം ഓടിച്ചു. അവർ പഴുത്ത് ചുവന്ന ചാമ്പങ്ങ സന്തോഷത്തോടെ കണ്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കേ അവരുടെ ചാമ്പങ്ങ രാത്രിയിൽ ആരോ പറിക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അവർ ആളെ കണ്ടുപിടിക്കാൻ തീരുമാനിച്ചു. അതൊരു മരപ്പെട്ടിയാണെന്ന് അവർക്ക് മനസ്സിലായി. അപ്പൂപ്പനും അമ്മൂമ്മയും മരപ്പെട്ടിയെ എങ്ങനെ പിടിക്കാമെന്ന് തല പുകഞ്ഞാലോചിച്ചു. അങ്ങനെ അമ്മൂമ്മയ്ക്കൊരു ബുദ്ധി തോന്നി. അമ്മൂമ്മ പറഞ്ഞു, രാത്രിയാകുമ്പോൾ അപ്പൂപ്പൻ ചാമ്പമരത്തിന് മുകളിലിരിക്കണം. മരപ്പെട്ടി വരുമ്പോൾ അതിനെ കുലുക്കി താഴെയിടണം. ഞാനൊരു വടിയുമായി താഴെയിരിക്കാം, ഞാനതിനെ അടിച്ചു കൊല്ലാം. അപ്പൂപ്പ സമ്മതിച്ചു. അങ്ങനെ രാത്രിയായി. അപ്പൂപ്പൻ ചാമ്പമരത്തിന് മുകളിൽ പുതച്ചു മൂടിയിരുന്നു. അമ്മൂമ്മ ചാമ്പമരത്തിൻ്റെ ചുവട്ടിലും ഇരുന്നു. കുറച്ചു നേരമായിട്ടും മരപ്പെട്ടി വന്നില്ല. ഓ, അപ്പൂപ്പൻ ഉറക്കം വന്നു തുടങ്ങി. അപ്പൂപ്പൻ അങ്ങനെ ഉറങ്ങിപ്പോയി. ഉറങ്ങി മരത്തിൽ നിന്നും ദേ കിടക്കുന്നു താഴെ. രാത്രിയല്ലേ, അമ്മൂമ്മയ്ക്കുണ്ടോ കണ്ണു കാണാൻ പറ്റത്തുള്ളൂ. അമ്മൂമ്മ മരപ്പെട്ടിയാണെന്നും വിചാരിച്ച് അപ്പൂപ്പനെ അടിയോടടി. അപ്പൂപ്പൻ വേദന കൊണ്ട് ഉച്ചത്തി കരയാൻ തുടങ്ങി. നിലവിളിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അമ്മൂമ്മയ്ക്ക് തോന്നി, ഏ, ഇത് മരപ്പെട്ടിയുടെ സ്വരമല്ലല്ലോ, ഒരു മനുഷ്യൻ്റെ സ്വരമാണല്ലോ. അമ്മൂമ്മ പുതുപ്പ് മാറ്റി നോക്കിയപ്പോൾ അയ്യോ പാവോ അപ്പൂപ്പൻ, അടി കൊണ്ട് അവശനായി കിടക്കുന്നു. അമ്മൂമ്മയ്ക്കും വിഷമമായി. പിന്നീട് അവർ എല്ലാവർക്കും ചാമ്പങ്ങ കൊടുക്കാൻ തുടങ്ങി. കുട്ടികളുടെ സന്തോഷം കണ്ടപ്പോൾ അവർക്കും സന്തോഷമായി. ഇതിൽ നിന്നും നമുക്ക് എന്ത് മനസ്സിലാക്കാം കൂട്ടുകാരെ? നമുക്കുള്ളത് മറ്റുള്ളവർക്കായി പങ്കുവെച്ചാൽ നമ്മുടെ സന്തോഷം ഇരട്ടിയാകും. കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടുവല്ലോ അല്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബർ ബട്ടൺ പ്രസ് ചെയ്ത് അതിന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതിൽ നിന്നും ഓൾ എന്നുള്ള ഓപ്ഷൻ ചൂസ് ചെയ്യാനും ആരും മറക്കല്ലേ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.